2025 ഏപ്രിൽ 22-ന് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പുരുഷന്മാരെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചപ്പോൾ അവരുടെ സ്ത്രീകളും കുടുംബവും നിരാലംബരായി. കാട്ടാളന്റെ കരാളഹസ്തത്തിൽ ആൺപക്ഷി തൻ്റെ ചാരത്ത് പിടഞ്ഞു മരിക്കുന്നത് നോക്കി കാണേണ്ടി വന്ന പെൺപക്ഷി ഹിമാംശി എന്ന ആ പെൺകുട്ടി തൻ്റെ മധുവിധ കാലത്തിനിടയിൽ തന്നെ വിധവയുമാകേണ്ടി വന്ന ദുരവസ്ഥ. ഇണയെ കൈവിട്ടുപോയ പെൺപക്ഷിയുടെ തീരാ ദുഃഖവും തോരാ കണ്ണീരും ലോക മനസ്സാക്ഷിയെ വേദനിപ്പിച്ചു. ഇന്ത്യ ഭീകരാക്രമണത്തിനെതിരെ അതിശക്തമായ നിലപാടെടുത്തു. ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ആക്രമണം. തിരിച്ചടി വിവരം ഇന്ത്യൻ സൈന്യം പങ്കുവച്ച പോസ്റ്റിലും ചിതറിച്ചെറിച്ച സിന്ദൂരത്തിന്റെ ചിത്രമാണുള്ളത്. പഹൽഗാമിലെ താഴ്വരയിൽ കൺമുൻപിൽ രക്തം പൊടിഞ്ഞ് ജീവൻ പിടിയേണ്ടി വന്നവരുടെ ഭാര്യമാർ തോരാ കണ്ണീരിലും തീരാ ദുഃഖത്തിലും. ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ ആക്റ്റീവായി. കൃത്യമായ ആസൂത്രണം, തെറ്റാത്ത ലക്ഷ്യം. ഇന്ത്യ ഭീകരകേന്ദ്രങ്ങൾ തകർത്തു തുടങ്ങി. അതിർത്തിക്കപ്പുറമുള്ള ഭീകരകേന്ദ്രങ്ങൾ അതീവ ജാഗ്രതയോടെയാണ് ഓപ്പറേഷൻ നടത്തിയതെന്ന് ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായ് പറഞ്ഞു. ഇന്ത്യയുടെ സിന്ദൂർ തിരിച്ചടി ഓപ്പറേഷൻ നടപടികൾ വിശദീകരിച്ചത് 2 വനിതാ സൈനിക ഉദ്യോഗസ്ഥർ. ബ്രീഫിങ്ങിന് നേതൃത്വം നൽകാൻ വനിതാ ഓഫീസർമാരെ തെരഞ്ഞെടുത്തതും പ്രതീകാത്മകം. ഭീകരത അവസാനിപ്പിക്കാനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത മാത്രമല്ല, മരിച്ചവരുടെ വിധവകളെ ആദരിക്കുന്നതിനെയും ഇത് പ്രതിഫലിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ മാധ്യമങ്ങളോട് വിവരിച്ചത് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കൊപ്പം കേണൽ സോഫിയ ഖുറേഷി, വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് എന്നിവർ. ഇന്ത്യൻ സൈന്യത്തിലെ ധീര വനിത കേണൽ സോഫിയ ഖുറേഷി ഇന്ത്യൻ ആർമിയിലെ ഒരു മുതിർന്ന വനിതാ ഓഫീസറാണ്. തൻ്റെ ധൈര്യം, നേതൃപാടവവും കൊണ്ട് അവർ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. 1999 ഇന്ത്യൻ ആർമിയുടെ കോർപ്സ് ഓഫ് സിഗ്നൽസിൽ ചേർന്ന അവർ 2016 ഒരു ബഹുരാഷ്ട്ര സൈനിക പരിശീലനത്തിന് ഇന്ത്യൻ സംഘത്തെ നയിച്ച ആദ്യ വനിതാ ഓഫീസറായി. 18 രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക സംഘങ്ങൾ പങ്കെടുത്ത പൂനെയിൽ നടന്ന ഈ പരിശീലന പരിപാടിയിൽ ഏക വനിതാ കമാൻഡർ. ഗുജറാത്തിലെ വഡോദരയിൽ ജനിച്ച സോഫിയ ബയോകെമിസ്ട്രിയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. സൈനിക പാരമ്പര്യമുള്ള കുടുംബം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി മാധ്യമങ്ങളെ അറിയിക്കുന്നതിൽ സോഫിയ ഖുറേഷി നിസ്തുലമായ പങ്കുവഹിച്ചു. വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനൊപ്പം അവർ ഭീകരകേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയ വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ഇന്ത്യൻ വ്യോമസേനയിലെ വിശിഷ്ട ഹെലികോപ്റ്റർ പൈലറ്റാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. ഉന്നത ഉദ്യോഗസ്ഥയും. എഞ്ചിനീയറിംഗ് ബിരുദം. കുടുംബത്തിലെ ആദ്യത്തെ സായുധ സേനാംഗം. 2004 ഡിസംബർ 18-ന് ഇന്ത്യൻ വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി കമ്മീഷൻ ലഭിച്ചു. 2017 വിംഗ് കമാൻഡർ റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം. 2019 ഡിസംബർ 18-ന് ഫ്ലൈയിങ് ബ്രാഞ്ചിൽ സ്ഥിരം കമ്മീഷൻ നേടി. ഇത് ഇന്ത്യൻ സ്ത്രീകൾക്ക് വ്യോമസേനയിൽ ദീർഘകാല നേതൃത്വ പദ്ധതികൾ ഉറപ്പാക്കുന്നതിന് പ്രധാന പരിഷ്കരണ നടപടിയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ബ്രീഫിംഗ്. 2 മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥർ ഒരു സൈനിക നടപടിയെക്കുറിച്ച് വിശദാംശം നൽകുന്നത് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യ സംഭവം. ഇന്ത്യ തൻ്റെ പ്രതികരണത്തിൽ ഗണ്യമായ സംയമനം കാണിച്ചിട്ടുണ്ട് എന്ന് വ്യോമിക സിംഗ് പറഞ്ഞു. സ്വപ്നത്തിൽ നിന്ന് ഇന്ത്യൻ സൈനിക ശക്തിയിലെ ഉയർന്ന പദവികൾ വരെ വഹിച്ച ഈ യുവതികളുടെ ധീരവും നേതൃപാടവവും വൈദഗ്ധ്യവും അവരുടെ ജൈത്രയാത്രകളും അവരുടെ ചരിത്രയാത്രയും നമ്മുടെ പുതിയ തലമുറയ്ക്ക്, വിശിഷ്യ പെൺകുട്ടികൾക്ക് ഒരു മാതൃകയും പ്രോത്സാഹനവും പ്രചോദനവുമാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ജയ് ഹിന്ദ്.